പല്ലിവേട്ടയ്ക്ക് പേരെടുത്തവൻ ശത്തൻ. പല്ലിൻ്റെ ബലം പല്ലിയെ ബോധ്യപ്പെടുത്തി കൊടുക്കുന്നത് ഒരു ഹരമാണ് എൻ്റെ ജവാന്. 3-4 കൊല്ലം മുമ്പ് വരെ മനുഷ്യന് വെറും ഗ്രാസ് വില കൽപ്പിച്ച് ഈ വീട് മുഴുവൻ അടക്കി വാണിരുന്ന ഗൗളി ലോകം ഇന്ന് നിശബ്ദമാണ്. ഗൗളി ശാസ്ത്രപ്രകാരം മനുഷ്യരുടെ പ്രസ്താവനകൾക്കൊന്ന് യേസ് മൂളാൻ പോലും ധൈര്യമില്ലാതെ വീടിൻ്റെ ഏതോ മൂലയിൽ ഒളിച്ചു കഴിയുന്നു പാവങ്ങൾ. ബിക്കോസ് ഇപ്പോൾ ഈ വീടിൻ്റെ അധിപൻ ശത്തനാണ്. ശത്തരിൽ ശത്തൻ. അലമാരയുടെ കീഴിലും കർട്ടന് പിറകിലും വേണമെങ്കിൽ തൂണിലും തുരുമ്പിലും വരെ പല്ലിയെ തേടുന്നവൻ ശത്തൻ. ശത്തരിൽ ശത്തൻ.